പ്രിയരെ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ. യഹസ്കേൽ പ്രവചനം 34 അധ്യായം 26 വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ അവയെല്ലാം എൻ്റെ കുന്നിന് ചുറ്റുമുള്ള സ്ഥലങ്ങളെയും ഒരു അനുഗ്രഹമാക്കി വയ്ക്കും. ഞാൻ തക്ക സമയത്ത് മഴ പെയ്യിക്കും, അത് അനുഗ്രഹകരമായ മഴയായിരിക്കും എന്ന്. അനുഗ്രഹകരമായ ആ മഴയെപ്പറ്റി ഒരു ഗാനം നമുക്ക് കേൾക്കാം. മേജർ ഡാനിയൽ W. വൈറ്റിൽ എന്ന സുപ്രസിദ്ധ സുവിശേഷകനും മധുരഗായകനും ഗാനരചയിതാവുമായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഗാനം. ആശ്വാസകാലങ്ങളെ ആശിഷം പെയ്യണമേ, കൃപകൾ വീഴുന്നു ചാരി വന്മഴത ദൈവമേ. ആശിസമഴയുണ്ടാകും, വീണ്ടും നല്ലുണർവുണ്ടാകും. കുന്നുപള്ളങ്ങളിൽ നീളം വന്മഴയിൻ സ്വരം കേൾ. ആശിഷം പെയ്യണമേ, കൃപകൾ വീഴുന്നു ചാരി വന്മഴത ദൈവമേ. ആശിസമറിയുണ്ടാകും, ആ കർത്താവ് ഞങ്ങൾക്കും താ. ഇപ്പോൾ നിൻ വാഗ്ദത്തമോർത്തു നൽവരം തന്നിടുക. ആശിഷം പെയ്യണമേ, കൃപകൾ വീഴുന്നു ചാരി വന്മഴത ദൈവമേ. ആശിസമറിയുണ്ടാകും, എത്ര നന്ദിന്നു പെയ്കൾ പുത്രന്റെ പേരിൽ തന്നാലും ദൈവമേ നിരത്ത്. ആശിഷം പെയ്യണമേ, കൃപകൾ വീഴുന്നു ചാരി വന്മഴത ദൈവമേ. ആയിരത്തി 1883 പ്രസ്തുത ഗാനം സുവിശേഷ ഗാനങ്ങളിൽ ഇടം പിടിച്ചത്.
പ്രചാരമുള്ള ഈ ഗാനം ഇന്നും പുതുമയോടെ ക്രൈസ്തവ ഭക്തർ ആലപിക്കുന്നു. അനുഗ്രഹമാരിയിലൂടെ അധികമായ ആത്മീയ ഫലം വിളയുന്നു. ആധ്യാത്മികമായി വരണ്ട ഹൃദയങ്ങളിൽ അനുഗ്രഹത്തിൻ്റെ ആത്മീയ മാരി പെയ്യുവാൻ പ്രാർത്ഥിക്കാം. തുടർന്ന് അനുഗ്രഹമാരിയെപ്പറ്റി കേൾക്കുകയും ചെയ്യാം. നല്ല നിലത്ത് വീണ വിത്ത് സമൃദ്ധമായ വിളവ് നൽകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.